നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച വള്ളംകളി എന്ന് നടത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായില്ല. പരിശീലനത്തിനായി ലക്ഷങ്ങൾ മുടക്കിയ ക്ലബ്ബുകൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഓഗസ്റ്റ് 10 നടക്കേണ്ട നെഹ്റു ട്രോഫി വള്ളംകളിയാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാറ്റിവെച്ചത്. എന്നാൽ വള്ളംകളി നടത്തുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എന്നാണ് എന്നത് സംബന്ധിച്ച് ഒരു തീരുമാനവും ഇതുവരെ ആയിട്ടില്ല. 3 മാസത്തോളം നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് ഓരോ ക്ലബും മത്സരത്തിനൊരുങ്ങുന്നത്. 120 ആളുകൾ പങ്കെടുക്കുന്ന പരിശീലന ക്യാമ്പുകൾ, തുഴച്ചിൽക്കാർക്കുള്ള പ്രത്യേക പരിശീലനം, ഭക്ഷണം, അങ്ങനെ 80 ലക്ഷത്തോളം രൂപ ഓരോ ക്ലബ്ബുകൾക്കും ചിലവ് വരുന്നുണ്ട്. വള്ളംകളി മാറ്റിവെച്ചതോടെ വലിയ സാമ്പത്തിക നഷ്ടത്തിലാണ് ക്ലബ്ബുകൾ. ഒരു ദിവസം ഞങ്ങൾക്ക് 50,000 രൂപ ഭക്ഷണത്തിന് വേണ്ടി മാത്രം ചെലവ് വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ 32 ദിവസത്തെ ട്രയൽ നടത്തുമ്പോഴാണ് ഈ അനിശ്ചിതത്വം ഉണ്ടാകുന്നത്. 10,000-15,000 രൂപ ഒരു ദിവസം വാടക കൊടുത്താണ് ക്യാമ്പ് സ്ഥലത്തിൻ്റെ വാടക. അതുമൊക്കെ അങ്ങനെ നിലനിൽക്കുകയാണ്. ഓണത്തിന് മുമ്പ് നടത്തുമോ, ഓണം കഴിഞ്ഞ് നടത്തുമോ, ഒന്നും പറയാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ നീങ്ങുന്നത്. ഇനി വീണ്ടും മത്സരത്തിന് ഇറങ്ങണമെങ്കിൽ എല്ലാം 1 മുതൽ തുടങ്ങണം. ഇതിനും വലിയ ചിലവ് വഹിക്കണം. വള്ളംകളി എന്ത് നടത്തുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നതാണ് ക്ലബ്ബുകളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. കേരള ബോട്ട് ക്ലബ്ബ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഓഗസ്റ്റിൽ തന്നെ വള്ളംകളി നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജില്ലാ ഭരണകൂടമോ സർക്കാരോ വള്ളംകളിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ക്ലബ്ബുകളുമായി നടത്തിയിട്ടില്ല. ദിവസങ്ങൾ പിന്നിട്ടിട്ടും വള്ളംകളി എന്ന് നടത്തുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, ആലപ്പുഴ.